ഹൈ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ഡി കാപ്രിയോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഗപ്പീസിനെ കുറിച്ചല്ല, കുറച്ച് ബീറ്റാ ഫിഷിനെ കുറിച്ചാണ്. അപ്പോൾ അതിനെ വളർത്തുന്നതുകൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ബീറ്റാ ഫിഷിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സോ നേരം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ബീറ്റാ ഫിഷിനെ വളർത്തുന്നതുകൊണ്ടുള്ള ആദ്യത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു വലിയ അക്വേറിയമോ അതുപോലെ തന്നെ വലിയ ഈ ഗപ്പിക്കുളങ്ങളോ അങ്ങനത്തെ ഒരു സംഭവം ആവശ്യമില്ല. ഒരു ചെറിയ ബോള് കിട്ടിയാൽ തന്നെ നമുക്കതിൽ വളർത്താം. അതുപോലെ തന്നെ ചെറിയ കുപ്പി, അങ്ങനത്തെ സംഭവങ്ങൾ, ചെറിയ ഗ്ലാസ്, അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് വളർത്താം. കാരണം ഇതിനൊരു ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. അത് സ്വന്തമായിക്കാണ്ട് വായുവിൽ നിന്ന് ഓക്സിജൻ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഫിൽറ്ററിൻ്റെ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. മറ്റു മീനുകളൊക്കെ അതുപോലെ തന്നെ മറ്റു ഗോൾഡ് ഫിഷ് അങ്ങനത്തെ സംഭവത്തിനൊക്കെ നമ്മളൊരു ചെറിയ ബോളിലിട്ട് വളർത്തിക്കഴിഞ്ഞാൽ വെറും രണ്ട് ദിവസം അതിനുള്ള ചത്തുപോകും. അതുപോലെ തന്നെ അതിൻ്റെ ഫിൽറ്ററൊക്കെ നിർബന്ധമാണ്. ഇങ്ങനത്തെ ബീറ്റാ ഫിഷിനൊന്നും ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമൊക്കെയാണ് എനിക്ക് തോന്നിയത്, ഇപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണ്, അപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ നമ്മൾ അതിന് ഫുഡിട്ട് കൊടുത്തില്ലെങ്കിലും അത് പിടിച്ചു നിന്ന് ജീവിച്ചുകൊള്ളും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം മാറ്റിയാലും മതി. മറ്റു അക്വേറിയമൊക്കെ ആണെങ്കിൽ ഫിൽറ്ററൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ആ അക്വേറിയം ആകെ ഒരു ചീത്ത കളറായി ഒരുമാതിരിയായിട്ടുണ്ടാകും. പക്ഷേ ഈ ബീറ്റാ ഫിഷിൻ്റെ ആണെങ്കിൽ അങ്ങനെ അധികമൊന്നും വെള്ളത്തിനൊരു ക്വാളിറ്റി നഷ്ടപ്പെടുകയും ചെയ്യില്ല. അതിൻ്റെ വെള്ളം അങ്ങനെ ആഴ്ച കൂടുമ്പോൾ മാറ്റേണ്ട ആവശ്യവുമില്ല. പിന്നെ അതുപോലെ തന്നെ അതിന് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഡിസീസൊന്നും അധികം വരില്ല. അതൊരു ഹാർഡായ ഫിഷ് ആയതുകൊണ്ട് തന്നെ അധികം ഡിസീസൊന്നും വരാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ അതിന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ വെള്ളം ചീത്താവൽ വളരെയധികം കുറവാണ്. എന്നാലും ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ വെള്ളം മാറ്റുന്ന നല്ലതാണ്. കാരണം അതിട്ട് കൊടുക്കുന്ന ഫുഡ് ചീത്തയിക്കാണ്ട് അമോണിയ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അതിൻ്റെ വെള്ളം മാറ്റൽ വളരെ നല്ലതാണ്. നമ്മൾ ഈ ബീറ്റാ ഫിഷിനെ നന്നായി കെയർ ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് കൊല്ലമെങ്കിലും മൂന്ന് വർഷമെങ്കിലും നമുക്കതിന് ലൈഫ് ലഭിക്കുന്നതാണ്. അതിന് ഫുഡ് കഴിക്കാണ്ട് ലൈഫ് ഫുഡോ അല്ലെങ്കിൽ പെല്ലറ്റ് ഫുഡോ കൊടുക്കുക. പെല്ലറ്റ് ഫുഡാണ് കൊടുക്കുന്നതെങ്കിൽ ദിവസം രണ്ട് നേരം വീതം കൊടുക്കണം. അഥവാ രാവിലെയും വൈകുന്നേരം അങ്ങനത്തെ ഒരു രീതിയിൽ കൊടുക്കണം. അഥവാ ഒരു നേരം കൊടുക്കുമ്പോൾ അഞ്ച് പെല്ലറ്റ് വീതം നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചാൽ ലൈഫ് ഫുഡായ മൊസ്കിറ്റോ അതുപോലെ തന്നെ മൊയ്ന എന്നിവ ഇട്ട് കൊടുക്കലാണ്. അത് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ക്വാളിറ്റിയും നല്ല ഹെൽത്തി ആയിക്കാണ്ടുള്ള അതുപോലെ തന്നെ നല്ല കളറുമുള്ള ബീറ്റാ ഫിഷിനെ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ബ്രീഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബ്രീഡിങ്ങിന് വേണ്ടി നമ്മൾ ഫീമെയിൽ ഫിഷിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫീമെയിലിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മൾ സാധാ ഗപ്പി ഷോപ്പിലൊക്കെ പോയി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ, അവിടെ അധികം വലുപ്പമില്ലാത്ത ഫീമെയിൽ ബീറ്റാ ഫിഷിനെ നമുക്ക് തരാം. അതിന് പകരം നമ്മൾ ബ്രീഡേഴ്സ് നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള അങ്ങനെ നമ്മൾ അടുത്തുള്ള പ്രദേശത്ത് ആരെങ്കിലും ബീറ്റ ബ്രീഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫീമെയിലിനെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫീമെയിലിനെ കിട്ടി ഉടനെ തന്നെ ഈ അക്കൂറത്തിലേക്ക് ഇടരുത്, നമ്മൾ ബ്രീഡ് ചെയ്യുന്ന അക്കൂറത്തിലേക്ക് ഇടരുത്. അപ്പോൾ ഇങ്ങനെ ബ്രീഡിങ്ങിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രീഡിങ് അങ്ങനെ എത്രയും പെട്ടെന്ന് ചെയ്യാം ബീറ്റാ ഫിഷിൻ്റെ. അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അത് അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബ്രീഡിങ്ങിനെ കുറിച്ചുള്ള മുഴുവനേക്കാനുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ബീറ്റാ ഫിഷിൻ്റെ ഒരു അക്വേറിയത്തിൽ വെള്ളം മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മാറ്റാമായി മുഴുവനായി മാറ്റരുത്. അപ്പോൾ അതിനും ഒരു കാരണമുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ മൊത്തത്തിൽ വിശദീകരിക്കാൻ ഇപ്പോൾ ഈ വീഡിയോ ഒരുപാട് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആയി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ ബീറ്റാ ഫിഷ് വളർത്തി അതുപോലത്തെ ബ്രീഡിങ്ങൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം അതിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. അതുപോലെ ബീറ്റ ഫാമിംഗ് ഒക്കെ നല്ല ബീറ്റാ ഫിഷിൻ്റെ ഫാമിംഗ് ഒക്കെ നല്ല ഒരു വരുമാനം ലഭിക്കുന്നത് തന്നെയാണ്. ഒരു ബ്രീഡിങ്ങിൽ തന്നെ ഒരുപാട് കുട്ടികൾ കിട്ടും. ഒരുപാട് കുട്ടികൾ അവർ പ്രസവിക്കാറുണ്ട്, പക്ഷേ അതിൽ മുഴുവനായി നമുക്ക് കിട്ടാറില്ല. എന്നാലും നമ്മൾ നല്ല രീതിയിൽ ഈ മൊയ്ന അങ്ങനത്തെ ഫുഡൊക്കെ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവയിൽ മുക്കാലോളം കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ബ്രീഡിങ്ങിനെ കുറിച്ചുള്ള മുഴുവൻ ടിപ്സുമായിക്കാനുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്തേ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ടുള്ള ബെല്ലൈക്കണം ഞാൻ അഭിചയിക്കാം. അതുപോലത്തെ കിടക്കാച്ച വീഡിയോയുമായി ഇനിയും കാണുമ്പം.